കരാർ തലച്ചിറയിൽ രോഗവ്യാപനം നേരിടുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും വേഗത്തിലാക്കിയിരിക്കുകയാണ്. രോഗം സ്ഥിരീകരിച്ച മത്സ്യവ്യാപാരികളിൽ സമ്പർക്കത്തിലേർപ്പെട്ടവരെല്ലാം തന്നെ ക്വാറന്റൈനിലായിരിക്കുകയാണ്. തലച്ചിറയിൽ കുട്ടികൾക്കും കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചത് ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ജില്ലാ DHSCയുടെ നേതൃത്വത്തിലാണ് സ്രവപരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. കൊട്ടാരക്കര തലച്ചിറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് പരിശോധനകൾ നടന്നുവരുന്നത്. PCR, റാപ്പിഡ് തുടങ്ങിയ ടെസ്റ്റുകളാണ് പുരോഗമിക്കുന്നത്. ഇതോടെ കൂടുതൽ രോഗികളെ കണ്ടെത്താനാകുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കോവിഡ് രോഗം സ്ഥിരീകരിച്ച മത്സ്യവ്യാപാരികളുമായി അടുത്ത് ഇടപഴകിയവരും ശാരീരികാസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവരും പരിശോധനയ്ക്ക് വിധേയരാകണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആദ്യ ദിനത്തിൽ 160 ആളുകളുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്. ഇവരുടെയെല്ലാം ഫലം പുറത്തു വരുമ്പോഴേക്കും രോഗികളുടെ എണ്ണം വർദ്ധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മണിക്കൂറുകൾക്കകം ഫലമറിയാവുന്ന റാപ്പിഡ് ടെസ്റ്റുകളും നടക്കുന്നുണ്ട്. ടോക്കൺ പ്രകാരം 100 പരിശോധനകളാണ് നടന്നുവരുന്നത്. വെട്ടിക്കവല, കുന്നിക്കോട്, മേല്ല തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകൾ പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ബ്രേക്ക് ദ ചെയിൻ പദ്ധതി മത്സ്യവ്യാപാരികൾ പാലിക്കഞ്ഞതിനാലാണ് ഇത്രത്തോളം രോഗവ്യാപനമുണ്ടായതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ഗവൺമെന്റ് പറഞ്ഞ മാനദണ്ഡങ്ങൾ അവർ പാലിച്ചിരുന്നെങ്കിൽ ഈ അപകടം വരില്ലായിരുന്നു. ഇന്നിപ്പോൾ അവർ പോയ സ്ഥലങ്ങളിൽ കൊട്ടാരക്കര മുതൽ ഇങ്ങോട്ട് തലച്ചിറയിൽ നിന്ന് മറ്റ് നമ്മുടെ മത്സ്യ കച്ചവടക്കാരായ സഹോദരന്മാർ പോയ സ്ഥലങ്ങൾ മുഴുവൻ പരിശോധിക്കുകയും ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചതിനോട് സഹകരിക്കണം. നമുക്കിതിനെ എത്രയും പെട്ടെന്ന് ഈ കണ്ടെയ്ൻമെൻറ് സോണിൽ നിന്നൊക്കെ മാറി രക്ഷപ്പെടണം. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ഈ ബുദ്ധിമുട്ടുകൾ നമ്മുടെ സമൂഹത്തെ പൊതുവിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോട് സഹകരിക്കണം. നിശ്ചിത അകലം പാലിക്കണം. മാസ്ക് ധരിക്കണം. നല്ല മാസ്ക് ധരിക്കണം. ജില്ലയിൽ മത്സ്യവ്യാപാരികളിലൂടെ രോഗം പടരുന്ന സാഹചര്യത്തിൽ കൊട്ടാരക്കര നഗരസഭയും സൂപ്പർ സ്പ്രെഡ് വീതിയിലാണ്. ന്യൂസ് ഡെസ്ക്, മൈൻഡ് ഡിവിഷൻ TV. Thank you.